ഹായ് ഗൈസ്, ദ സൗണ്ട് ഓഫ് മാജിക് എന്ന ഡ്രാമയാണ് ഇനി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ ഡ്രാമ നമ്മൾ 3 പാർട്ടായിട്ടാണ് എഴുതുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ടിലോട്ട് പോകാം. സീരീസ് തുടങ്ങുമ്പോൾ 3 പെൺകുട്ടികൾ ഒരു സീക്രട്ട് പറയാണ്. നിങ്ങൾ ആ മലമുകളിലെ അടച്ചിട്ടുള്ള തീം പാർക്ക് കണ്ടിട്ടില്ലേ? അവിടെ ഒരു മജീഷ്യൻ ഉണ്ട്. ആള് ശരിക്കും മാജിക്കൊക്കെ ചെയ്യും. ഒരു മനുഷ്യനെ പകുതിയാക്കാനും ഒരു മനുഷ്യനെ എന്നേക്കുമായി അപ്രത്യക്ഷമാക്കാനും അയാൾക്ക് കഴിയും. അയാൾ മാജിക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം ചോദിക്കും. അത് എന്താണെന്നറിയോ? നിങ്ങൾ മാജിക് വിശ്വസിക്കുന്നുണ്ടോ എന്ന്. ഇത് പറയുന്നതോടുകൂടി 3 പെൺകുട്ടികളും ആ സ്കൂളിലെ മറ്റു കുട്ടികളും ചേർന്ന് ഒരു അടിപൊളി സോങ്ങും അതിനനുസരിച്ചുള്ള ഡാൻസും കളിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഡാൻസിന്റെ ഇടയിൽ അവർ പറഞ്ഞ ആ മജീഷ്യനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ഇൻട്രോ സോങ്ങോട് കൂടി ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊരു ഹെഡിങ്ങോട് കൂടിയാണ് ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സീരീസ് തുടങ്ങുമ്പോൾ നമ്മുടെ ഹീറോ, അവളുടെ പേരാണ് യൂനാനി, ലേറ്റായി സ്കൂളിലേക്ക് ഓടാണ്. വെക്കേഷൻ കഴിഞ്ഞ് 2ാം വർഷമായി സ്കൂൾ ക്ലാസ് ആണ് കാണിക്കുന്നത്. അവരുടെ പുതിയ സർ വന്ന അറ്റൻഡൻസ് ഒക്കെ എടുക്കുന്നു. സർ ക്ലാസ് ടീച്ചർ ആയതിന്റെ വിഷമം എല്ലാവരുടെയും മുഖത്തുണ്ട്. കേസ് ഓടി വരുമ്പോൾ നമ്മുടെ യൂനാനി വീഴുമ്പോൾ ഒരു ബോയ് വന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കാണ്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഓടിപ്പോവാണ്. ക്ലാസ്സിൽ ലേറ്റായി വന്നതിന് സർ ഇവളെ വഴക്ക് പറയുന്നു. ടൈമിൽ അവിടേക്ക് മറ്റൊരു ബോയ് എത്താണ്. യൂനാനിയെ നേരത്തെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയ ബോയ് തന്നെയാണ് ഇത്. ഇവൻ ഈ സീരീസിലെ മറ്റൊരു നായകനാണ്. എൻ്റെ പേരാണ് ഇൽദിങ്. ഇവൻ നോക്കുമ്പോൾ യൂനാനിയുടെ കാൽ മുറിഞ്ഞത് കാണുന്നുണ്ട്. അറ്റൻഡൻസ് ലിസ്റ്റിൽ ഇവന്റെ പേര് കാണുന്ന സർ പെട്ടെന്നാണ് ഓർമ്മ വരിക ഇവൻ ഈ സ്കൂളിലെ ടോപ്പ് സ്റ്റുഡന്റ് ആണ് എന്ന്. എന്നെ പറ്റി പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ പോയി ഇരിക്ക് എന്ന് പറയുന്നുണ്ട്. എന്നാ നീയും പോയി ഇരുന്നോ എന്ന് യൂനാനിയോട് സർ പറയുന്നുണ്ട്. തൽക്കാലം നീ രക്ഷപ്പെട്ടു എന്ന് സർ പറയുന്നുണ്ട്. വീട്ടിൽ പോയിരുന്ന യൂനാനി അമ്മക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്. ബസ് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ലേറ്റായാണ് ക്ലാസ്സിലെത്തിയത്. ക്ലാസ്സിലെ ആ ഒരു ബോയ് കാരണം ഞാൻ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ലഞ്ച് ബ്രേക്ക് ആണ് കാണിക്കുന്നത്. ഇവർ സ്കൂളിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. യൂനാനി കുറച്ചധികം ഫുഡ് എടുത്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന മറ്റൊരു പാത്രത്തിലേക്ക് ഫുഡ് ആരും കാണാതെ ആക്കുമ്പോൾ ക്ലാസ്സിലെ മറ്റൊരു കുട്ടി അത് തട്ടി അത് താഴെ വീഴാണ്. നമ്മൾ തോന്നിയ യൂനാനി വേഗം തന്നെ ആ ഫുഡ് എടുക്കുന്നു. അടുത്തത് കാണിക്കുന്നത് ഒരു പെൺകുട്ടി. അവളുടെ പേര് ഹന എന്നാണ്. അവൾ ചെന്ന് എൽദിങ്ങിനോട്, എടാ നിന്റെ അടുത്തിരിക്കുന്ന കുട്ടി എന്താ ഒരു ഊമയാണോ? നിന്നോട് മിണ്ടത്തില്ലേ എന്ന് ഇവനോട് ചോദിക്കുമ്പോൾ, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നാണ് ഇവൻ മറുപടി പറയാ. അപ്പോൾ ഹനയുടെ കൂടെയുള്ള അവളുടെ ഫ്രണ്ട്, അവളുടെ പേര് കിം സൂഹി എന്നാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എല്ലാ സബ്ജക്റ്റിലും ടോപ്പാണ്. പക്ഷേ മാത്സിന്റെ കാര്യത്തിൽ എപ്പോഴും അവളാണ് ഫസ്റ്റ് അടിക്കാറ്. ഇനി വരുമ്പോ നിനക്ക് അവളെ പറ്റി അറിയാതിരിക്കോ? കേൾക്കുന്ന ഹന, അപ്പൊ അവൾ കാണുന്ന പോലെ അല്ലല്ലോ, അപ്പൊ സ്മാർട്ടൊക്കെ ആണല്ലേ എന്ന് ഇവൾ പറയുന്നുണ്ട്. ക്ലാസ്സിൽ വരുന്ന യൂനാനി ആരും കാണാതെ ആ ലഞ്ച് ബോക്സ് ബാഗിലിടുകയാണ്. ഈ സമയം എൽദിങ് യൂനാനിയോട്, നീ എവിടെയാണ് മാത്സ് ട്യൂഷൻ പോകുന്നത്? ഈ മാത്സിൽ ടോപ്പ് ആയതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. നിന്റെ ട്യൂഷൻ ടീച്ചർ എൻ്റെ ടീച്ചറിനെക്കാട്ടിലും ബെറ്റർ ആണെന്ന് തോന്നുന്നു, അതാ ചോദിച്ചേ എന്ന് പറയുന്ന ഇവനോട് യൂനാനി ഒന്നും മിണ്ടുന്നില്ല. സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ അന്നത്തെ ദിവസത്തേക്ക് ഒരാളെ ജോലിക്ക് എടുക്കുന്നുണ്ട് എന്നൊരു ബോർഡ് കണ്ടിട്ട് യൂനാനി ജോലിക്ക് കയറുന്നു. അവിടെ ഇരുന്ന് അവൾ പഠിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയിൽ വേസ്റ്റ് ഒക്കെ കളയുന്ന സമയത്ത് ആരോ കുറച്ച് കഴിച്ച ബർഗർ അവൾ കഴിക്കാൻ നോക്കുന്നു. പക്ഷെ പെട്ടെന്ന് ആ കടയുടമ വരുമ്പോൾ ഇവൾ നെട്ടിയിട്ട് ആ ഒരു ബർഗർ വേസ്റ്റ് പിന്നിൽ ഇടാണ്. അങ്ങനെ ജോലി കഴിഞ്ഞ് പോകുന്ന ഇവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ക്യാഷ് അയാൾ ആ കടയുടമ നൽകുന്നു. ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കുട്ടി ഇവിടെ നിന്ന് പോയി, ഇപ്പോൾ ഒരു വേക്കൻസി ഉണ്ട്, നീ ഇവിടെ ജോലി ചെയ്യുന്നോ ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഇവൾ ഭയങ്കര ഹാപ്പി ആവാണ്. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവൾ ഈ കാശ് കൊണ്ട് ഭക്ഷണം വാങ്ങാം എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ കാശ് അവളുടെ കയ്യിൽ നിന്ന് പറന്നു പോകുന്നു. അവൾ എടുക്കും തോറും അത് വീണ്ടും വീണ്ടും പറന്നു പോവുകയാണ്. അങ്ങനെ അവൾ ക്യാഷിന്റെ പിന്നാലെ ഓടുകയാണ്.
അങ്ങനെ ആ കാശിന്റെ പിന്നാലെ ഓടി ഓടി പോയിട്ട് ഇവൾ എത്തുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അങ്ങനെ എത്തിയിട്ട് ഒരു വലിയ ഗേറ്റ് കാണുന്നതിന് മുന്നിൽ അവൾ എത്തിച്ചേരുകയാണ്. അങ്ങനെ ആ കാശ് എടുക്കാൻ നോക്കുന്നു. പെട്ടെന്ന് തന്നെ ആ കാശ് പറന്ന് ഒരാളുടെ കയ്യിലെത്തുകയാണ്. അത് നമ്മുടെ നായകനായ മജീഷ്യനാണ്. അയാളുടെ പേര് റിയൂൾ എന്നാണ്. പേടിച്ചു നിൽക്കുന്ന ഇവളോട് നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഇയാൾ ചോദിക്കുന്നുണ്ട്. ഇവൾ പേടിച്ച് ഉറക്കെ നിലവിളിച്ച് അവിടെ നിന്ന് ഓടുകയാണ്. അങ്ങനെ ഓടി വീട്ടിലെത്തുന്ന ഇവളുടെ അടുത്തേക്ക് ഇവളുടെ അനിയത്തി എത്തുകയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. വരുന്ന വഴിക്ക് ഒരു വട്ടനെ കണ്ടു എന്ന് ഇവൾ പറയുമ്പോൾ അനിയത്തി ഇവളുടെ കീറിയ പാന്റ് കണ്ട് ഇതാണോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കുന്നുണ്ട്. ജോലി ചെയ്ത കാശ് പോയി എന്ന് പറയുമ്പോൾ ഇവളുടെ കുഞ്ഞനിയത്തി അവളെ സമാധാനിപ്പിക്കുകയാണ്.